ബഹുമാനപ്പെട്ട ലുക്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴൊക്കെ ഉമ്മയോട് ചോദിക്കൂത്ര, ഉമ്മാക്ക് എന്താ ഞാൻ വരുമ്പോൾ കൊണ്ടുവരേണ്ടതെന്ന്. അങ്ങനെ ഉമ്മാക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുന്നു കൊടുക്കും. ഒരു ദിവസം ലുക്മാൻ തങ്ങൾ ഇങ്ങനെ പുറത്തു പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്താണ് ഉമ്മാനോട് ചോദിക്കണം, ഉമ്മാക്ക് എന്താ ഞാൻ വരുമ്പോൾ കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞത്രേ, മോൻ വരുമ്പോൾ സ്വർഗത്തിൽ നിന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവരണമെന്ന്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചോദ്യം. ലുക്മാൻ തങ്ങൾ കുറച്ചു നേരം ഉണ്ടാകുന്നു. ലുക്മാൻ തങ്ങൾ എവിടുന്ന ഇപ്പോൾ സ്വർഗത്തിൽ നിന്ന് മണ്ണ് കൊണ്ടുവരാന്നല്ലേ ഇപ്പം നിങ്ങൾ ചിന്തിക്കണം. ലുക്മാൻ തങ്ങൾ എന്ത് ചെയ്തു അറിയോ? ഉമ്മയുടെ കാല് പൊന്തിച്ചിട്ട് ഉമ്മയുടെ കാലിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണ് വാരിയിട്ട് ഉമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതാ ഉമ്മ സ്വർഗത്തിലെ മണ്ണ്. ഉമ്മയുടെ കാലിൻ്റെ ചുവട്ടിലുള്ള മണ്ണിനെ സ്വർഗത്തിൻ്റെ മണ്ണിനോട് താരതമ്യം ചെയ്തപ്പോൾ അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂക്തത്തിന് പേര് കൊടുത്തു, സൂറത്തുൽ ലുഖ്മാൻ എന്ന്. അത് ഉമ്മയോടുള്ള ഈ ഉബ്ബ് കൊണ്ട് കിട്ടിയതാണ്. വെറുതെ നോക്കി നിന്നാല് പ്രതിഫലം കിട്ടുമെന്ന് മുത്തുനബി പറഞ്ഞ 3 സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് കഅബയാണ്, മറ്റൊന്ന് വിശുദ്ധ ഖുർആനാണ്, മൂന്നാമത്തത് ഉമ്മയുടെ മുഖാണ്. വെറുതെ നോക്കുന്ന കൂലി ഇങ്ങനെ കിട്ടും.